ഒട്ടു നിരോധനവും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും ബി ജെ പി സർക്കാരിന്റെ ഭരണവീഴ്ചയാണെന്ന് വെള്ളാപ്പള്ളി നരേശൻ. ഈ വിഷയത്തിൽ ഇതാദ്യമായി 24 ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ നോട്ട് നിരോധനം അപാകതകളുള്ളതാണെന്ന് വെള്ളാപ്പള്ളി നരേശൻ. നല്ല ലക്ഷ്യത്തിലാണ് നോട്ട് പിൻവലിക്കൽ നടപ്പിലാക്കിയതെങ്കിലും അപാകതകൾ കാരണം അത് ഇന്ത്യയെ ആകെ വിഷമസ്ഥിതിയിലാക്കിയതായും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇതാദ്യമായി നോട്ട് നിരോധനത്തെ വിമർശിച്ചുകൊണ്ട് 24 ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറെ നാളുകളായിട്ട് കേരളം തന്നെ ഇന്ത്യ തന്നെ മൊത്തം ഒരു വിഷമസ്ഥിതിയിലാണ്. കാര്യം നല്ലതിനാണ് ചെയ്തതെങ്കിലും ആ ചെയ്ത രീതിയിൽ എവിടെയൊക്കെ അപാകത പറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഹോംവർക്ക് ചെയ്ത് അത് ചെയ്യാൻ തയ്യാറായിരുന്നു എങ്കിൽ ഈ അപാകത വരികയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും വലിയ വിമർശനമല്ലേ? ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നാകാൻ വരെ അവസരങ്ങൾ കൊടുത്തില്ലേ? കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ പ്രതിപക്ഷങ്ങൾക്കെല്ലാം ഒന്നാകാൻ ഒരവസരം കൊടുത്തു. അത് വേണ്ടായിരുന്നു. കുറച്ചുകൂടെ പക്വമായും ആലോചിച്ചും കുറച്ചുകൂടെ ഹോംവർക്ക് ചെയ്തുകൊണ്ടും ആ പരിഷ്കാരം വരുത്തിയിരുന്നു എങ്കിൽ ഇത്തരം അപകടം വരികയില്ലായിരുന്നു. അംഗീകാരം എന്ന് പറയുന്നത് ബി ജെ പി ഗവൺമെൻറ്റിന്, ഇന്നത്തെ സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു ഇടപെടൽ തന്നെയാണ്. വലിയ വിമർശനങ്ങൾ ആളിലിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നോട്ട് നിരോധനം മൈക്രോ ഫിനാൻസ് പദ്ധതിയുടെ പ്രവർത്തനത്തെയും ബാധിച്ചുവെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. എസ് എൻ ഡി പി നടപ്പിലാക്കിയ മൈക്രോ ഫിനാൻസിൽ നോട്ട് നിരോധനം പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നുവെന്നും വെള്ളാപ്പള്ളി വെളിപ്പെടുത്തി. ഞങ്ങൾക്ക് ബാങ്കിൽ നല്ല പണം തരുന്നത് ഈ സംവിധാനം ബാങ്കിൽ നിന്ന് മൈക്രോ ഫിനാൻസിന് പണം തരുന്നില്ല. അവർ ഈ 1-ാം തീയതി ആകട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പണം പിൻവലിച്ചിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരണ്ടേ? അത് നിങ്ങൾക്ക് ചില്ലറ നോട്ടായിട്ട് കൊടുക്കണ്ടേ? കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെക്ക് എഴുതി അവർ ബാങ്കിൽ നിന്ന് പണം എടുക്കണ്ടേ? അങ്ങനെ എടുക്കാൻ പണം എടുക്കാൻ ഒക്കുന്നുണ്ടോ? അങ്ങനെ മൈക്രോ ഫൈനാൻസിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഈ മൈക്രോ ഫൈനാൻസ് ഫണ്ടിങ് കൊടുക്കുന്ന ഈ സമയത്തുള്ളിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് നേരെ. 1-ാം തീയതി തൊട്ട് നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. മറ്റ് ബാങ്കുകളിലുള്ളതുപോലെ സഹകരണ ബാങ്കുകളിലും കള്ളപ്പണമുണ്ടെന്നും സഹകരണ ബാങ്കുകൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് വെളിപ്പെടുത്തണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. പല ബാങ്കിലും എന്ന പോലെ സഹകരണ ബാങ്കുകളിലും കള്ളപ്പണം ഉണ്ടാകാമെന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചു. എന്നാൽ സഹകരണ പ്രസ്ഥാനം ഇല്ലാതാകരുത്. കള്ളപ്പണം സഹകരണ ബാങ്ക് മാത്രമല്ല പല ബാങ്കിലും കാണും. ബിനാമി പേരിൽ എത്രയോ പേര് പല ബാങ്കിലും കാശിട്ടിരിക്കുന്നു. സഹകരണ ബാങ്ക് ചിലപ്പോൾ കൂടുതൽ കാണുമായിരിക്കാം. കാരണം പ്രാദേശികമായി ബന്ധമുള്ള പലരും അവിടെ പണം ഇട്ട് കാണും. ഇവിടെ എല്ലാം വെള്ളപ്പണമാണ് ഇട്ടിരിക്കുന്നതെന്ന് ഉള്ള വിചാരം എനിക്കില്ല. എല്ലാ രാഷ്ട്രീയക്കാർക്കും നിങ്ങളൊന്ന് ആലോചിക്കാം, ഒരു പാർലമെൻ്റ് ഇലക്ഷൻ പറയണമെങ്കിൽ എത്ര കോടി രൂപ വേണം? ഒരു അസംബ്ലി ഇലക്ഷൻ വേണം എത്ര കോടി രൂപ വേണം? ഇവരെല്ലാം ഈ സമ്പത്ത് എവിടെ നിന്ന് ഉണ്ടാക്കുന്നു? കള്ളപ്പണം തന്നെയല്ലേ? കള്ളനോട്ടല്ല, കള്ളപ്പണമാണ്. ആ പണങ്ങളെല്ലാം പലയിടത്തും പല രീതിയിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കെല്ലാം സംഭാവനയായിട്ട് കിട്ടുന്ന തുകകളെല്ലാം തന്നെ അവർ പല ബിനാമി നേവിയിലൊക്കെ ഇട്ടിരിക്കുകയാണ്. വിദേശത്ത് വരെ ഇട്ടിട്ടില്ല ഓരോരുത്തരെ. ഇതൊക്കെ സത്യമല്ലേ? പകല് പോലെ നമുക്ക് കണ്ടാൽ മനസ്സിലാകല്ലേ? ഒരു 6-ാം ലക്ഷം വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. ഒന്ന് തമിഴ്നാട് കർണാടകത്തിലൊക്കെ ഒരു 6-ാം ലക്ഷം വേണമെന്ന് പറഞ്ഞാൽ 20-25 കോടി രൂപയാണ് ഒരു 6-ാം ലക്ഷത്തിൻ്റെ ചിലവ്. ഇവിടെ ആണെങ്കിൽ പോലും ഒരു 2-3 കോടിയെങ്കിലും വേണം. ഒരു അസംബ്ലി ഇലക്ഷൻ വന്നാൽ കുറഞ്ഞത് ഇവിടെ ഒരു 50 ലക്ഷം രൂപ 60 ലക്ഷം രൂപ ഇല്ലാതെ ഇവിടെ അടക്കില്ല. ഈ കാശ് എവിടെ നിന്ന്? നമ്മൾ പറഞ്ഞു കേട്ടില്ല, വടക്കിൽ നിന്ന് ഇങ്ങനെ വിമാനത്ത് വരും, ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും പിന്നെ അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് 25 ലക്ഷം 50 ലക്ഷം വീതം കൊണ്ട് കൊടുക്കുന്നു. കേരളത്തിൽ മുഴുവൻ ഇങ്ങനെ ഇന്ത്യ ഒട്ടൊക്കെ കൊടുക്കുന്നില്ല. ഒരു രാഷ്ട്രീയ കക്ഷികളും കൊടുത്ത ദേശീയ രാഷ്ട്രീയ കക്ഷികളും ഈ പണം ഇവിടുന്ന് ഒരു നോട്ടടിക്കുന്നതല്ല. അവർ പല കമ്പനികളിൽ നിന്നോ അല്ലെങ്കിൽ തന്നെ സമ്പന്നന്മാരിൽ നിന്നോ പണം വാങ്ങിയിട്ട് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് എടുത്തിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് പണം ഇല്ലാതെ നിൽക്കാൻ സാധിക്കില്ല. എങ്ങനെ? കള്ളപ്പണം.